പക്ഷികൾ ആത്മഹത്യ ചെയ്യാറുണ്ടോ? ചിരിക്കാൻ വരട്ടെ. ഇത് ആസാമിലെ ചട്ടിഗ ഗ്രാമം. ഈ സ്ഥലം പക്ഷികളുടെ ആത്മഹത്യാ ഗ്രാമം എന്ന പേരിൽ അറിയപ്പെടുന്നു. എല്ലാ വർഷത്തെയും സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ സൂര്യാസ്തമയത്തിനു ശേഷം പക്ഷികൾ കൂട്ടത്തോടെ ഈ ഗ്രാമത്തിലെത്തുകയും വളരെ സ്പീഡിൽ പറക്കുന്ന പക്ഷികൾ മരത്തിലും കെട്ടിടങ്ങളിലും ഇടിച്ചു മരിക്കും. എത്രയോ വർഷങ്ങളായി നടക്കുന്ന ഈ പ്രതിഭാസം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രതിഭാസത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി അറിയാൻ വീഡിയോ ശ്രദ്ധയോടെ വീക്ഷിക്കുക. ഈ പ്രതിഭാസത്തിന് ശാസ്ത്രം നൽകുന്ന ഉത്തരം എന്തെന്ന് വെച്ചാൽ, ഈ മാസങ്ങളിൽ നല്ല മഞ്ഞുള്ള സമയമാണെന്നും അതിനാൽ മറ്റൊന്നും കാണാത്ത പക്ഷികൾ ഗ്രാമത്തിലെ വിളക്കുകളിലെ വെളിച്ചം കണ്ട് അവിടേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നും അങ്ങനെ പറന്നു വരുമ്പോൾ അവ മരത്തിൽ ഇടിച്ചും മറ്റും മരിക്കുന്നു. പക്ഷേ അവിടുത്തെ ജനങ്ങൾ ഈ കഥ ചിരിച്ചു തള്ളുകയാണ് പതിവ്. കാരണം പക്ഷികൾ മിക്കതും സൂര്യാസ്തമയത്തിന് മുന്നേ കൂടണയും. മാത്രവുമല്ല, ഒരു പക്ഷിയും ഇത്രയും സ്പീഡിൽ പറക്കാറുമില്ല. സാധാരണ പക്ഷികൾ ഭൂമിയോട് അടുക്കുമ്പോൾ വളരെ വേഗത കുറച്ചേ പറക്കാറുള്ളൂ. അതുമല്ല, ഗ്രാമത്തിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ഇങ്ങനെ സംഭവിക്കാറുമില്ല. വെളിച്ചം കണ്ടു പക്ഷികൾ ഇങ്ങനെ പറന്നു വരുന്നു എങ്കിൽ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ സംഭവിക്കേണ്ടേ എന്ന അവരുടെ ചോദ്യത്തിന് ശാസ്ത്രത്തിൻ്റെ മുന്നിൽ ഉത്തരമില്ല. ഇങ്ങനെ എവിടെയെങ്കിലും ഒരു പക്ഷി മരിച്ചത് കാണിച്ചു തരൂ എന്ന് ചോദിക്കുമ്പോൾ ശാസ്ത്രവും കൈമലർത്തുന്നു. ദേശാടന പക്ഷികളും നാട്ടിലെ പക്ഷികളുമൊക്കെയായി നൂറുകണക്കിന് പക്ഷികൾ അവിടെ ദിവസവും മരിച്ചു വീഴുന്നു. ശാസ്ത്രവും ജനങ്ങളും ഒരുപോലെ സ്തംഭിച്ച് നിലനിൽക്കുമ്പോൾ വർഷാവർഷം പക്ഷികളുടെ ആത്മഹത്യ നിർബാധം തുടരുകയാണ്.